Hi guys, welcome back to our channel. Apo indhi njan undakkan pona red velvet cake aanu. Apo idu YouTube la oru aala request cheyidana enki. Apo namukku direct video like kadakkan thiyumne ee channel adeyta kaanunga. Thaale kaan subscribe button amarthuka. Adinte totta porthe bell icon amarthuka. Anale ninge instant notification kittu. Apo namukku direct video like kadakkan. Apoi noi cake îndacăm. Adică în ite bowl de maida aripăcete, alături de 1 cup maidie, 1 teaspoon baking powder, 1 teaspoon baking soda alături de, nălăun aricioadăm. Pe noi aricioadăte, nălăun nălăun mixiadu. Anșeșe nălăun maticete, buttermilk îndacăm în ite, 1 cup pâlăute, 1 teaspoon nărinenire ușețe, nălăun mixiadăm. Mixa anișeșe nălăun maticăm. Anișeșe butter ne cânăm, adică niște 50 gram soft tight la butter atate, nălăun de bătia. Bătia anișeșe am cu delote, unic apu purce până sare corșor setate, nălăun de bătia. Am cu del creamy andare bătia nam, pe ora creamy atate, last atate, ni apun sare atate, am cu inda vinda nălăun de mixia. Pina mixa kitenda, idilote namukku 2 tablespoon vegetable oil, korchu korchu ozhichittu namukku nallavanam beat cheyyam. Appo beat aakkiyana shesham namukku idilote egg ozhikkanam. Appo njan ivide oronaayittana egg ozhikkunnathu. Appo 2 mutta aanu namukku total aayittu orana orana aita namukku ittu kodukam appo idu second egg aanu appo namukku veendum nallavanu mix cheyyam appo mix aayittu namukku maatikkam ini nammal nerthu arichacha dry ingredients lote namukku 1/2 teaspoon cocoa powder ittittu nallavanu mix cheyyam mix aayittunde appo ivada anishesha namukku batter lote korchu korchu aayittittu nallavanu mix cheyyam. Apoi am cupat de mâna mixie în ite, alinga or mixa ipom. Pentru a avea tetra ne arată mixa kitenă, am un arătăn da ceața butter milkit cam. Adilotte am cu red food color tot cam. Apoi red velvet ne parim bo, am la nala brighte ana color. Apoi am cu brighte ite, corse color tetra ne arată mixa cam. Apoi mix aayittunde namukku cake batter lote ozhichu kodukkam korchu korchu ozhichittu nallavanu mix cheyyam appo ini mix aayina shesham njan ivide cake tinne ready aakkittunde butter paper vechittu grease cheyittunde adinottu namukku cake batter ozhichu kodukkam. Apoi am cookerul la na bakeena da, apoi cookerul urie 5 minute preheatea inceasam, tapie datat, cakeina tin tapie datat, 35 minute re bakea. Apoi vada bakea iititanda, noi amca tancamente matiekea. Apoi noi amca whipping cream bietea, apoi nia vada bakeena bladeum, patron tancamia mechitanda irno, apoi da whipping cream urie cup un necal capan ne-au bakeat whipping cream. Ușenii sesam, am cât de nălălând bietă care urcă. Numărul de creamy undere, am cât bietie nam. Siffa unde vere. Apoi vada siffa ii thong eetit inda ayinu. Vada nalana siffa ii thong. Inna unke maithi ekki. Aani shesha unke. Nama nartha bake ii da cake idukkaan.
ഇപ്പോ റെഡി ആയിട്ടുണ്ട് ഐ മീൻ തണുത്തിട്ടുണ്ട് നമുക്ക് ഇതിന് മുകളിലത്തെ പൊന്തിയ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ഇത് നമുക്ക് ഡെക്കറേഷൻ വേണ്ടിയിട്ട് കേക്കിൻ്റെ ഡെക്കറേഷൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും പിന്നെ അതുമാതിരിയല്ല കേക്ക് നല്ല ഫ്ലാറ്റ് ആവുകയും ചെയ്യും നമുക്കിത് മാറ്റി വയ്ക്കാം ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ലെയേഴ്സ് ആക്കിയിട്ടുണ്ട് കേക്ക് ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം അപ്പോൾ ഒരു കേക്ക് ബോളിൻ്റെ മീതെ കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം അപ്പോൾ വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ടുണ്ട് കേക്ക് ബോർഡിൽ നിന്ന് കുറച്ച് ക്രീം ഇട്ടിട്ട് നല്ലോണം സ്പ്രെഡ് ആക്കാം അതിനുശേഷം നമുക്ക് ആദ്യത്തെ ലെയർ വെച്ച് കൊടുക്കാം അതിലോട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം ഒഴിച്ചിട്ട് നമുക്ക് ക്രീം സ്പ്രെഡ് ആക്കാം അതിനുശേഷം നമുക്കൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം അതിനുശേഷം നമുക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം ആദ്യത്തെ ലെയർ വെച്ചിട്ട് വീണ്ടും ഷുഗർ സിറപ്പ് വെച്ച് കൊടുക്കാം ഞാനിപ്പോൾ എല്ലാ ലെയേഴ്സിലും ചെയ്തിട്ടുണ്ട് ഞാനിപ്പോൾ ക്രംഗ് കോട്ടിങ്ങും ചെയ്തിട്ടുണ്ട് നമുക്ക് കേക്ക് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കാം വിപ്പിംഗ് ക്രീം വെച്ചിട്ട് അപ്പോൾ ഇല്ലാത്ത ഭാഗം നോക്കിയിട്ട് ക്രീം ഇട്ടിട്ട് നല്ലോണം സ്പ്രെഡ് ആക്കാം ഇപ്പോൾ സ്ക്രീപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് സൈഡ്സൊക്കെ സ്ക്രീപ്പ് ചെയ്യാം അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടിയിരിക്കാം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച കേക്കിൻ്റെ പീസുകളൊക്കെ എടുക്കാം അത് നമുക്ക് ഇങ്ങനെ ഗ്രൈൻഡറിൽ ഇട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കാം അപ്പോൾ ഞാൻ അവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം ഐ മീൻ ഇച്ചിരി ഒരു ബ്രൗൺ കളറാവും നല്ലോണം ബ്രൗൺ ആവേണ്ട ഇച്ചിരി ആവും ഒരു മിനിറ്റൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം അപ്പോൾ നമുക്ക് ആ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ചൂടാണ് പുകയൊക്കെ പോകണ്ട അവിടെ നിന്ന് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം അപ്പോൾ നമ്മൾ കേക്ക് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ആ നമ്മൾ കേക്കിൻ്റെ ക്രംസും ആക്കിയിട്ടുണ്ടായിരുന്നു അതും തന്നിട്ടുണ്ട് ഇനി കേക്കിന് മേലെ ഞാൻ അവിടെ പേര് എഴുതാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത് ആ ഒരു നമുക്ക് എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം എന്നിട്ട് നമ്മൾ അരിപ്പ് എടുത്തിട്ട് കേക്കിൻ്റെ ക്രംസ് ഇട്ടിട്ട് നല്ലൊന്ന് അരിച്ചിടുക അപ്പോൾ നമുക്ക് നല്ല ലെയറായിട്ട് കിട്ടും ഇനിയിപ്പോൾ റെഡി ആയിട്ടുണ്ട് അപ്പോൾ നമ്മൾ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യാണ് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം ഇപ്പോൾ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഞാൻ മുകളിലായിട്ട് ഡെക്കറേഷൻസും ചെയ്തിട്ടുണ്ട് താങ്ക്സ് ഫോർ വാച്ചിങ് വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അമ്മ ചെയ്യുക അപ്പോൾ നമുക്ക് അടുത്തേക്ക് കാണാം ബൈ ബൈ